നമസ്കാരം, ഫിലിമി ബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. പ്രണവ് മോഹൻലാൽ നായകനായുള്ള അരങ്ങേറ്റം കഴിഞ്ഞതോടെ ദുൽഖർ സൽമാന്റെ പേരിലാണ് ട്രോളുകൾ വൈറലാകുന്നത്. മോഹൻലാൽ ഫാൻസും മമ്മൂട്ടി ഫാൻസും തമ്മിൽ താരപുത്രന്മാരുടെ പേരിൽ കൊമ്പ് കോർക്കുന്നതും കാണാൻ പറ്റും. വലിയ ആഘോഷങ്ങളൊന്നുമില്ലാതെ സിനിമയിലെത്തിയ ദുൽഖർ 20 സിനിമയ്ക്ക് മുകളിൽ അഭിനയിച്ചിരിക്കുകയാണ്. ദുൽഖർ നായകനായി അഭിനയിച്ച 4 സിനിമകളായിരുന്നു കഴിഞ്ഞ വർഷം റിലീസായത്. 4 തിയേറ്ററുകളിൽ ഹിറ്റായിരുന്നു. ഇനി വരാനിരിക്കുന്ന സിനിമകളും അതിനേക്കാൾ സൂപ്പർ ഹിറ്റ് ആയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ബോളിവുഡ്, തെലുങ്കു എന്നിങ്ങനെ അന്യഭാഷകളിൽ ഒരുങ്ങുന്ന സിനിമയും പട്ടികയിലുണ്ട്. ദുൽഖർ സൽമാൻ ബോളിവുഡിൽ നായകനായി അരങ്ങേറ്റം കുറിച്ച സിനിമയാണ് കാർവാൻ. ഇർഫാൻ ഖാനും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. സിനിമ June 1 റിലീസിനെത്തുന്നത്. ദുൽഖർ സൽമാൻ നായകനായി അഭിനയിക്കുന്ന ആദ്യ തെലുങ്കു സിനിമയാണ് മഹാനദി. നടി സാവിത്രിയുടെ ജീവിതകഥ പറയുന്ന സിനിമയിൽ ജമിനി ഗണേശിന്റെ വേഷത്തിലാണ് താരം അഭിനയിക്കുന്നത്. ചിത്രീകരണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന സിനിമ ഈ വർഷം തന്നെ തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദുൽഖർ സൽമാൻ തമിഴിൽ നായകനാവുന്ന സിനിമയാണ് കണ്ണും കണ്ണും കൊള്ളയടിത്താൽ. സിനിമയിൽ ഋതു വർമ്മയാണ് നായികയായി അഭിനയിക്കുന്നത്. വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ബിബിൻ ജോർജ് കൂട്ടുകെട്ടിൽ തിരക്കഥ എഴുതി ദുൽഖർ സൽമാൻ നായകനാവുന്ന ഒരു സിനിമ വരാനുണ്ട്. നവാഗത സംവിധായകന്മാരായിരിക്കും സിനിമ സംവിധാനം ചെയ്യുന്നത്. ദുൽഖർ സൽമാൻ വീണ്ടും തമിഴിൽ തന്നെ മറ്റൊരു സിനിമ ഏറ്റെടുത്തതായിട്ടാണ് റിപ്പോർട്ടുകൾ. R.A. കാർത്തിക്കാണ് സിനിമ സംവിധാനം ചെയ്യാൻ പോകുന്നത്. യാത്ര ആസ്പദമാക്കി നിർമ്മിക്കുന്ന ഒരു സിനിമയായിരിക്കും ഇതെന്നാണ് റിപ്പോർട്ടുകൾ. ഏതായാലും പ്രേക്ഷകർക്ക് 2018 ദുൽഖർ സൽമാൻ സിനിമകൾക്കായി കാത്തിരിക്കാം. ഏറ്റവും പുതിയ ചലച്ചിത്ര വാർത്തകൾക്കായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ഫിലിമി ബീറ്റ് മലയാളം.